നമസ്കാരം, ഞാൻ തനുട്ടുമ്പാൻ. എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് റെയിൽവേ പോലീസിലേക്ക് റിട്ടേൺ എക്സാം എഴുതിയവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ഈ വീഡിയോ കാണുക. നിങ്ങൾ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വരുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. 2018 ജൂലൈയോടെ നമുക്ക് 4000 ഒഴിവുകളിലേക്ക് റെയിൽവേയില് റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്പെഷ്യൽ റെയിൽവേ ഫോഴ്സിലേക്കും അതായത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്കുമാണ്. ഈ രണ്ട് ആയിട്ടാണ് നമുക്ക് ആപ്ലിക്കേഷൻ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് ഓരോ സോൺ അനുസരിച്ചായിരുന്നു എക്സാം. അതായത് നമുക്ക് ജാനുവരി 14 തൊട്ട് 20 വരെ ഇതിന്റെ റിട്ടേൺ എക്സാം പല ഭാഗത്തായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പലരും അറിഞ്ഞു കാണത്തില്ല, റെയിൽവേ പോലീസിന്റെ റിട്ടേൺ എക്സാമിന്റെ റിസൾട്ട് അവര് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നോക്കിയിട്ട് നിങ്ങൾ ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോ പൂർണ്ണമായി കാണുക. ആദ്യം തന്നെ റിട്ടേൺ എക്സാം പാസ്സായവരാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത് ഫിസിക്കലാണ്. അതായത് റെയിൽവേ പോലീസിന്റെ ഫിസിക്കൽ എക്സാം എന്ന് പറയുന്നത് ആർമിക്ക് സെയിം ആയിട്ട് തന്നെയുള്ള ഒരു എക്സാമാണ് റെയിൽവേ പോലീസിന്റെ ഫിസിക്കലായിട്ട് നമുക്ക് തരുന്നത്. അതായത് 1 മൈൽ കിലോമീറ്റർ റണ്ണിങ്, പിന്നെ ഹൈ ജമ്പ്, ലോങ് ജമ്പ്. ഇതിന് ശേഷമായിരിക്കും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വരുന്നത്. ആദ്യം തന്നെ നമുക്ക് കേരളത്തിൽ തന്നെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കേരളം തൃശ്ശൂർ ഒക്കെയാണ് പോലീസ് അക്കാഡമിയുടെ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അതിന് ചിലപ്പം പുറത്തോട്ടും ആകാൻ സാധ്യതയുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ ഫിസിക്കലിന് ഇപ്പോഴേ തയ്യാറാണ്ട് എന്ന് പറയുമ്പോൾ വളരെ ടൈറ്റ് ആയിരിക്കും റെയിൽവേ പോലീസിന്റെ ഫിസിക്കൽ നമുക്ക് അറിയാൻ പറ്റുന്നത്. സാധാരണ CAPF സെൻട്രൽ ആർമഡ് പോലീസിനൊക്കെ 5 കിലോമീറ്റർ ആണ് റണ്ണിങ് പറയുന്നത്. പക്ഷെ റെയിൽവേ പോലീസിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റുന്നത് 1 മൈൽ കിലോമീറ്റർ ഓട്ടം. അതായത് ഇന്ത്യൻ ആർമിക്ക് നമ്മൾ ഫിസിക്കലി ചെയ്യുന്നതിന്റെ അത്രയും നമുക്ക് റെയിൽവേ പോലീസിന്റെയും ഫിസിക്കൽ വരുന്നുണ്ടെന്നാണ് നമുക്കറിയുന്നത്. രണ്ടാമത് ഹൈ ജമ്പ് അതിനാണ് അതിന്റെ കൂടെ വരുന്നത്. ഹൈ ജമ്പ് നമ്മൾ വിചാരിക്കുന്നുണ്ട് അത്ര എളുപ്പമായിരിക്കത്തില്ല. അത് ട്രെയിനിങ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. പിന്നെ ലോങ് ജമ്പ് ഉണ്ട്. ഇത് ഇത്രയും പാസ് ചെയ്താലേ മാത്രമേ നമ്മൾ അതിനകത്ത് സെലക്ഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഫിസിക്കല് കംപ്ലീറ്റ് ചെയ്തവർ ദയവായി റിട്ടേൺ എക്സാമിന് പാസ്സായിട്ടുള്ളവർ ദയവായി ഫിസിക്കലിന് ഇന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാൻസ് നഷ്ടപ്പെടും. റെയിൽവേയിലെ വളരെ ടൈറ്റ് ആയിരിക്കും ഫിസിക്കൽ എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വരുന്നത്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വളരെ മിക്കവാറും അന്ന് ഫിസിക്കലിന്റെ കൂടെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്താൻ സാധ്യത കൂടുതലാണ്. അതായത് നമ്മൾ കൊണ്ടുപോകേണ്ട കുറെ സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് അതെല്ലാം നമ്മൾ എടുക്കുക. ആദ്യം തന്നെ നമ്മുടെ ഫോട്ടോസ് കോപ്പീസ് എടുത്ത് വെക്കുക. അതിനോട് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അറ്റസ്റ്റ് ചെയ്ത് വെക്കുക. ഒരു 2-3 കോപ്പിയെങ്കിലും അറ്റസ്റ്റ് ചെയ്ത് വെക്കുക. കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, നേറ്റിവിറ്റി, പോലീസ് ക്ലിയറൻസ്, ഇതെല്ലാം ഒരു കരുതൽ എന്നവരെ നമുക്ക് നേരത്തെ എടുത്തു വെക്കാൻ കഴിയുന്നതാണ്. കഫേല് അക്ഷയ സെന്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പോലീസ് ക്ലിയറൻസ് എടുത്ത് വെക്കുക. പിന്നെ ഒരു കാസ്റ്റ് OBC സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ്, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നുള്ളത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. സാധാരണ അക്ഷയ സെന്ററിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് കേരളയാണ് കിട്ടുന്നത്. സാധാരണ കേസിൽ സെൻട്രൽ ആംഡ് പോലീസിനൊക്കെ അത് റിജക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന് പകരം അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ന് വരുന്ന നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് തന്നെ എടുക്കണം. അത് എന്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട് ഡീറ്റെയിൽസ് ആയിട്ട്. അത് കാണാത്തവരാണെങ്കിൽ എന്റെ മുൻപിലത്തെ വീഡിയോ കാണുക. ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്റെ വീഡിയോസ്, അതായത് യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചെറിയ അറിവുകൾ, അതായത് നിങ്ങൾ റിജക്ട് ചെയ്യത്തില്ല എന്നെനിക്കൊരു ഉറപ്പുണ്ട്. കാരണം ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ സർട്ടിഫിക്കറ്റ് പ്രോപ്പറായിട്ട് നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളെ റിജക്ട് ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ കൊണ്ടുപോകാൻ ഫിസിക്കലിന് പോകാൻ നേരത്ത് ഫിസിക്കൽ മാക്സിമം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് പോകാം. പ്രിപ്പയർ ചെയ്ത് പോയില്ലെന്ന് റിജക്ട് ആയി പോകും. അതായത് നമുക്ക് അത്രയും സ്പീഡിലൊന്നും ഓടി കയറാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നേരെ പ്രിപ്പയർ ചെയ്തിട്ട് പോകാൻ മാത്രം ശ്രമിക്കുക. അത് കഴിഞ്ഞായിരിക്കും മെഡിക്കൽ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. മെഡിക്കൽ പ്രൊസീജിയർ നമുക്ക് എന്തെങ്കിലും ഫിസിക്കൽ എന്തെങ്കിലും പ്രശ്നം അതൊക്കെ അന്നേരം നമുക്ക് നോക്കിയാൽ മതി. തൽക്കാലം റിട്ടേൺ എക്സാം പാസ്സായവര് ആദ്യമേ തന്നെ ഫിസിക്കലിനുള്ള തയ്യാറെടുപ്പ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം ക്ലിയർ ആക്കി വെക്കുക. നമുക്കൊരു 2 മാസമെങ്കിലും കിട്ടിയേക്കാം എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. ഈ നിമിഷവും നമുക്ക്
ഫിസിക്കൽ എക്സാം വന്നേക്കാം. അതുകൊണ്ട് തന്നെ തയ്യാറെടുക്കുന്നവരെല്ലാവരും ഞാൻ ഈ പറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനതിനു ശേഷം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും ഈ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് നോക്കട്ടെ, കമന്റ് ബോക്സിൽ നിങ്ങളത് ചോദിച്ചാൽ എന്നെ പറ്റി അറിയാവുന്ന കാര്യങ്ങളെല്ലാം എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിലല്ല ഞാൻ അത് പറഞ്ഞു തരുന്നതായിരിക്കും. താങ്ക് യു.